ഇന്നത്തെ കാലത്ത് പ്രധാനമായിട്ട് യൂത്തിനെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഈ മൂക്കടപ്പ് എന്ന് പറഞ്ഞാൽ. ഒരു രോഗമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം മൂക്കടപ്പ് വന്നു കഴിഞ്ഞാൽ വെറുതെ നമുക്ക് അസ്വസ്ഥയാണ് സംസാരിക്കാനും മറ്റുമൊക്കെ. അത് കുറേ പേർക്ക് അത് കാണുന്നുണ്ട്. അതിന്റെ കാരണങ്ങളെ കുറിച്ച് നമ്മൾ നോക്കി കഴിഞ്ഞാൽ പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബോഡി, നമ്മളെ തണുത്ത പ്രകൃതക്കാരാണെങ്കിൽ മീൻസ് എപ്പോഴും തണുത്ത വെള്ളം കുടിക്കുക, ഐസ്ക്രീം കഴിക്കുക, അങ്ങനെയുള്ള ചെയ്യുന്നവർ. അതുപോലെ തന്നെ കഫപ്രകൃതക്കാരും പിന്നെ ഉള്ള മറ്റൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് രാത്രി കാലഘട്ടങ്ങളിൽ കൂടുതൽ ഫാൻ അല്ലെങ്കിൽ എ സി ഇതിൻ്റെയൊക്കെ ഉപയോഗമാണ് നമ്മൾ ഈ മൂക്കടയാന്നുള്ള പ്രവണത. ആ മൂക്കടപ്പ് മാറ്റാൻ നമ്മൾ ഇപ്പോൾ ശീലിച്ചതുകൊണ്ട് ഫാനൊന്നും ഒറ്റ സുപ്രഭാതത്തിൽ നമുക്ക് നിർത്താൻ പറ്റില്ല. നമ്മൾ ഭക്ഷണത്തിൽ ചൂടായിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക. അതോടൊപ്പം തന്നെ ഒരു കാഗി എന്ന് പറഞ്ഞൊരു മുദ്രയുണ്ട്. മുദ്രശാസ്ത്രത്തിൽ പ്രധാനപ്പെട്ട ഒരു മുദ്രയാണ് കാഗി. ആ മുദ്ര ചെയ്ത് കഴിഞ്ഞാൽ ഏത് മൂക്കടപ്പും മാറിയിരിക്കും. ഞാൻ എഴുതി തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എനിക്കെതിരെ കേസ് പോലും കൊടുക്കാം. അത്രയ്ക്ക് ഞാൻ ഗ്യാരണ്ടി തരും. നമ്മളുടെ വലതുവശത്ത ഈ നോസിൽ ഈ മൂക്കാണ് അടഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി പിടിക്കുക. ഒരു 3 മാക്സിമം 4 മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ മൂക്ക് തുറന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇപ്പുറത്തെ മൂക്കിലാണെങ്കിൽ ഈ കയ്യിലും ചെയ്യുക. 2 മൂക്ക് അടഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ 2 കയ്യിൽ ഇങ്ങനെ 2 കഷത്ത് ഇങ്ങനെ കൈകൾ വെച്ച് നോർമൽ സാധാരണ രീതിയിൽ തന്നെ ഇരിക്കുക. ഒരു 3 നിമിഷത്തിനകം നിങ്ങളുടെ മൂക്ക് തുറന്നുണ്ടാവും. ഇത് കാണുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആരുടെയെങ്കിലും മൂക്ക് അടഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്ത് നോക്കുക. അതിന്റെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന് കമന്റ് ചെയ്യുക.